രാത്രി 10 മണിയായി ഞാനിവിടെ എന്തിനാ ഇരിക്കണെന്ന് പോലും എനിക്ക് വലിയ ഐഡിയ ഇല്ല. ബിക്കോസ് നമ്മളിപ്പം ഇവിടെ എങ്ങനെ എത്തി? എന്താ എനിക്കിവിടെ എന്താ നടക്കണം ഐഡിയ ഇല്ല. ഞാൻ ഉറങ്ങേണ്ട ടൈമാണിത്. ആക്ച്വലി എന്താ പ്ലാൻ വെച്ചാ, ഇന്ന് യൂട്യൂബില് ഞങ്ങളിങ്ങനെ വെറുതെ വീഡിയോസ് ഒക്കെ കണ്ടോണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ അന്ന് നമ്മള് സിമി സെഹറ സിമിയും സാമും ചേർന്ന് ഒരു വീഡിയോ എന്നാണ് അവർ അപ്ലോഡ് ചെയ്തത്. ഇങ്ങനെ സാം എന്ന് സിമിക്ക് ഇങ്ങനെ മേക്കപ്പ് ഇട്ട് തരുന്ന പോലെ ഒരു വീഡിയോ ആയിരുന്നു കണ്ട്. ഇത് കണ്ടോ ഉടനെ ഇവര് കണ്ടോ? ഞാൻ ഞാൻ അങ്ങനെയല്ല, ഞാൻ പറഞ്ഞു കണ്ട സാം എന്ത് സുന്ദരമായിട്ടാ ഫൗണ്ടേഷൻ ഒക്കെ ഇട്ട് കൊടുക്കുന്നേ. ഇതിന്റെ വല്ല സിമിക്ക് ഞാൻ മേക്കപ്പ് ചെയ്ത് കൊടുക്കാറുണ്ട്. അതില്ലെന്ന് പറയുന്നില്ല, ബിഗ് ബോസ് മുതൽ ഞാൻ ചെയ്ത് കൊടുക്കുന്നതാണ്. ആ തൊഴില് ഞാൻ ഇങ്ങനെ കണ്ടിന്യൂ ചെയ്തോണ്ടിരിക്കുന്നു. അപ്പൊ ഇതുവരെ ശ്രീനി എനിക്ക് ആക്ച്വലി ഒന്ന് ഒരു ലിപ്സ്റ്റിക് പോലും ഇട്ട് തന്നിട്ടില്ല, ഇട്ട് തന്നിട്ടില്ല. പക്ഷെ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഒരു പ്രാവശ്യം ഞാൻ ഷൂട്ട് കഴിഞ്ഞ് ടയേർഡായിട്ട് വന്നപ്പോ എനിക്ക് മേക്കപ്പ് റിമൂവ് ചെയ്തതാണ് ഞാൻ ഇങ്ങനെ, എനിക്ക് ഞാൻ കിടന്നുപോയി അന്ന് ശ്രീനി അറിയാ ഞാൻ റിമൂവ് ചെയ്ത് തരാം എന്നിട്ട് ഇങ്ങനെ കണ്ണിലൊക്കെ എല്ലാം ശരിയാക്കി തന്നു. ഇന്ന് ഞാൻ പോളിക്ക് ഒരു അടിപൊളി മേക്കപ്പ് ചെയ്യാൻ പോവാണ്. ഇത് കല്യാണത്തിന് പോവാ, അങ്ങനത്തെ ഫംഗ്ഷൻസിനൊക്കെ പോകുമ്പോ ഞാൻ പറയാം എനിക്ക് എന്താ വേണ്ടത്, ഒരു മിനിമൽ മേക്കപ്പ് മതി, ലുക്ക് ആക്കി തരാം. കഷ്ടം അവളിപ്പോഴുംറങ്ങിട്ടില്ല, മമ്മീടെ കയ്യിലാ. പക്ഷെ അവള് കരയാണെങ്കിൽ ഞാൻ പോട്ടോ, ഞാൻ ഉറങ്ങിട്ടാ. അപ്പൊ നമ്മളിന്ന് പലിക്ക് ആദ്യം എന്റെ ഒരു പൗച്ച് അതൊക്കെ അവിടെ ഇരിക്കുന്നു, അതാണ് മെയിൻ. അതൊക്കെ ഞാൻ എടുത്തോണ്ട് വരാം. ആദ്യം എന്ത് ചെയ്യുന്ന വെച്ചാ, എന്റെ ഫേസിനൊന്ന് വാഷ് ചെയ്യുന്നു. ഞാൻ ഫേസൊക്കെ വാഷ് ചെയ്തിരിക്കുന്നുണ്ട്, അഴുക്കുണ്ട്. ഇല്ലടാ, ഒന്നുമില്ല. നമ്മള് തുടങ്ങുമ്പോ നല്ല ക്ലിയർ. ഞാൻ സത്യം ഞാൻ മുഖത്തൊന്നും ഇടും, ക്രീം പോലും ഇട്ടിട്ടില്ല. ഞാൻ ഇനി ഞാൻ എന്റെ മുഖം മുക്കണോ? എന്താ ചെയ്യണ്ടേ മക്കളെ? ഫേസ് ഇങ്ങോട്ട് കൊണ്ടുപോവാ. സീരിയസ്ലി ഞാൻ ഒന്നും ഇട്ടിട്ടില്ല. ആൾക്കാർക്ക് അറിയണ്ടത് മേക്കപ്പ് ഇട്ടിട്ടില്ല. നീ വിചാരിക്കും നീ ഓൾറെഡി മേക്കപ്പ് ഇട്ടിട്ട് ഞാൻ അതിന്റെ മുകളിൽ ചുമ്മാ കാണിച്ചതാണ്. നിങ്ങളെ ബോധിപ്പിക്കാൻ വേണ്ടി ഞാനിപ്പോ അനുഭവിക്കാണ്ടിട്ടില്ല. ഞാൻ ഒന്നും ഇട്ടിട്ടില്ല. ഓക്കെ, ക്ലീൻ ആയാ? കണ്ണിലൊക്കെ കണ്ണില് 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 കണ്ണ് എവിടെയാണ്? ആ ഒന്നും കൂടി മൂക്ക് ചെയ്തോ, നീ മൂക്ക് മൂക്ക് ചെയ്തു. അങ്ങനെ പിടിക്ക്, ഞാൻ ശരിക്കും ചെയ്തിട്ടുണ്ട്. ഇത് മൂക്ക് ചീറ്റൽ വീഡിയോ അല്ല, ഇത് മേക്കപ്പ് വീഡിയോ. ആ ശരി, ഓക്കെ മതി. ഇനി ടവൽ എവിടെ? എന്തെങ്കിലും സംസാരിച്ചിരുന്നു? ഇനി ഒന്നുമില്ല എനിക്ക് പറയാൻ. എന്റെ മുഖമൊക്കെ ടവലെടുക്കാൻ ഓടിയിരിക്കുന്നു. അപ്പൊ എന്തായാലും താങ്ക് യു സോ മച്ച് ഫോർ നിലാസ് നഴ്സറി വീഡിയോ. നിങ്ങളൊക്കെ കണ്ട് ഭയങ്കര, ഐ തിങ്ക് ഓൾമോസ്റ്റ് 3 ഡേയ്സ് ഇറ്റ് വാസ് ട്രെൻഡിങ് നമ്പർ 1. അതിന്റെ അകത്തുള്ള കമന്റ്സ് ഫുൾ നില ഫാൻസ് അസോസിയേഷൻ ആയിരുന്നു. താങ്ക് യു സോ മച്ച് ഫോർ യുനോ അത് ആ വീഡിയോ ഇത്രയും സൂപ്പർ ടൈറ്റ് ചെയ്യുന്ന താങ്ക് യു. ഇതേ വന്നു എന്താണ് പകുതി ഉണങ്ങി, ഞാൻ നല്ല ഉറക്കപ്പിച്ചതാട്ടോ. ഞാനിന്ന് അധികം സംസാരിക്കില്ല, അതുകൊണ്ട് രക്ഷ വിട്ടുന്നില്ല. ഉറങ്ങാറായി. എനിക്ക് 11 മണിക്ക് എന്നെ വിടണം. ശ്രീനിയുടെ ഐഡിയ ആണ്, മിക്കവാറും ഇത് ഫ്ലോപ്പ് ആയ ഞാൻ അപ്ലോഡ് ചെയ്യില്ലാട്ടോ. മേക്കപ്പ് ഷോ ആണ്. സിമി സാം എന്ത് ഭംഗിയായിട്ടാ ചെയ്തത്? എന്ത് ഞാനാണ് വൃത്തിയില് വെള്ളം തളിച്ച് വെള്ളം തളിക്കാൻ ഇത് സദ്യ തിന്നാ. ശരി, അപ്പോ നിക്ക് കുറച്ച് പാക്കറ്റ്സ് ഒക്കെ ഇവിടെയാണ് കിടക്കാം.
അപ്പൊ ഇവിടെ എന്തൊക്കെയോ എടുത്തോണ്ട് വെച്ചിട്ടുണ്ട്. എന്റെ പഴയ എക്സ്പയറി ആയ സാധനങ്ങളാണ് ഈ ബോക്സിലുള്ളത്. അതുപോലും അറിയില്ല. സത്യം പറയട്ടെ ആദ്യം, കല്യാണം കഴിച്ച് ഇപ്പൊ രണ്ടര വർഷമായി. ബിഗ്ബോസില് കണക്ക് ഇതുവരെ മേക്കപ്പ് ഐറ്റംസ് ഒന്നും മേടിക്കാറേയില്ല. ഞാൻ കണ്ടതില്ല ഇതുവരെ ഷോപ്പിംഗ് പോയിട്ട് മേക്കപ്പ് ഐറ്റമോ ഒന്നും മേടിച്ചില്ല. ഇതൊക്കെ നോക്ക് എത്ര വർഷത്തില് പഴക്കമുള്ളതാണ്. ഞാൻ വാങ്ങിക്കുന്നത് ഒന്നായിരിക്കും, അത് തന്നെ പിന്നെയും പിന്നെ ഇട്ടുകൊണ്ടിരിക്കും. അതാണ് എന്റെ ഒരു പ്രശ്നം. പക്ഷെ ഞാൻ വാങ്ങിക്കാറൊക്കെ ഉണ്ട്. ഇത് റീച്ചിലിന്റെ ആണ്. അപ്പൊ ഞങ്ങൾ ബോറോ ചെയ്തു. ഉണ്ട് അപ്പൊ ഞങ്ങൾ തുടങ്ങി. ബിക്കോസ് ഇത് നമ്മൾ ചെയ്തേ പറ്റും. എന്താ വെച്ചാൽ ഇനിയിപ്പൊ ഞങ്ങൾക്ക് കൊച്ചായി, ഇനി നമ്മൾ പുറത്തൊക്കെ പോകുമ്പോൾ സമയം അല്ലെങ്കിൽ മാവനെ ഞാൻ ഉറക്കി ഇങ്ങനെ കൈ രണ്ടും എന്റെ എൻഗേജ്ഡ് ആയിരിക്കും. ആ സമയത്ത് ഞാൻ ഇങ്ങനെ വെറുതെ ചെയ്തിട്ട് കാര്യമില്ല. അപ്പൊ യു ക്യാൻ ഡു മൈ മേക്കപ്പ്, ബിക്കോസ് ആണുങ്ങൾ അധികം മേക്കപ്പ് ഏറ്റല്ലോ. അധികം മേക്കപ്പ് ഒന്നും ഇടില്ല. സൺസ്ക്രീൻ ആവശ്യമില്ല. രാത്രി 10 മണിക്ക് സൺസ്ക്രീൻ ആവശ്യമില്ല. വേണ്ട, എനിക്ക് വേറെ ക്രീം ഇട്ടാൽ മതി. ഇല്ല, ആദ്യം നമ്മൾ ഇത് കുറച്ച് സൺസ്ക്രീൻ ആദ്യം കുറച്ച് സ്കിൻ ഒന്ന് ഡ്രൈ ആയിരിക്കുകയാണ് നിന്റെ. അപ്പൊ അതൊന്ന് ശരിയാക്കാം. സൺസ്ക്രീൻ അതൊന്ന് പറയരുത്, നമ്മൾ ഇതൊന്നും എൻഡോഴ്സ്മെന്റ് അല്ലല്ലോ. ഇതൊരു മണം. ഇത് നിന്റെ സാധനം തന്നെ. ഹലോ, ഇതെന്താ ഒരു വിരല് വെച്ചിട്ടൊക്കെ ഇരുന്ന്? ശരിക്കും ഒരു തേച്ച് പിടിപ്പിക്കും മിസ്റ്റർ. ഇത് കൊച്ചു കരയുന്നു അച്ഛ. ഇപ്പൊ തന്നെ നിങ്ങൾക്ക് പേളി മേക്കപ്പ് ഇട്ട പോലെ ഉണ്ടാവും. എന്നാലോ ആയിട്ടില്ല. ആദ്യം ഏതൊക്കെ 3 കമ്പനി ഉണ്ട്, ഏതാ വേണ്ടത് നിനക്ക്? ആദ്യം നമ്മള് സാം കണ്ടത് ചെയ്ത് പഠിക്കല്ലേ. എന്റെ ഷൂട്ടിങ്ങില് എനിക്ക് ഇട്ട് തരില്ല അവര്. അപ്പൊ അവര് ഇങ്ങനെയൊക്കെയാണ് ചെയ്യാൻ. ഷൂട്ടിങ്ങില് ഇത്ര ഹെവി മേക്കപ്പ് ഇടില്ല. ഇങ്ങനത്തെ സംഭവം ഇടും. വേണ്ടായിരുന്നു. ഇല്ല, ഇത് വലിയ എവിടെ ഇത്ര ചേർത്തല്ല, വലിയത് വേണം. ഇത് മതി ഇപ്പൊ. ഞാൻ ഒന്ന് വലിയത് എടുത്തു വെച്ചല്ലോ. അപ്പൊ ആദ്യം നമ്മള് ബ്രഷ് എടുക്കുക. ബ്രഷ് ഒന്ന് കഴുകി ഒന്ന് നോക്കണം. കഴുകി. അപ്പൊ ഇതാണ് ആദ്യം നമ്മൾ യൂസ് ചെയ്യേണ്ടത്. ആദ്യം കുറച്ചെടുക്കുക. ആദ്യം നമ്മള് ഒരു കുരു വെക്കുക. കുറക്കല്ല, കുരുവല്ല, കുരു. ഓ, നിക്ക് കാണിക്കേ ഇരിക്കല്ലേ രഞ്ജുമ. നിങ്ങൾ മൈക്കപ്പ് ആർട്ടിസ്റ്റുകൾ രഞ്ജുമ, ഐ എം യുവർ സ്റ്റുഡന്റ്. അഭിപ്രായം പറയുക കമന്റ് ബിലോ. പ്രാർത്ഥിക്കേ. കൂടിപ്പോയിട്ടത് പറഞ്ഞോളൂ, എന്താ ചെയ്യണെന്നൊക്കെ എക്സ്പ്ലെയിൻ ചെയ്യുക. ഇതാദ്യം നമ്മളിങ്ങനെ ഒപ്പി ഒപ്പി എല്ലാ സ്ഥലത്തും അടിക്കുക. കാണിക്ക, ഇവിടെ കവിളിലൊക്കെ അടിച്ച് നെറ്റിയിലൊക്കെ അടിക്കുക. ചിരിച്ചാതെ മേക്കപ്പ് പോകട്ടോ. കഷ്ടപ്പെട്ട് നെറ്റിയിലൊക്കെ അടിക്കുക, എടുത്തടിക്ക, കഴുത്തിലടിക്കുക. ഇല്ലെങ്കിലേ ഫേസ് മാത്രം വെളുത്തിട്ട് കഴുത്ത് കറുത്തു പോകും. ഇല്ല, ഞങ്ങളുടെ ഷൂട്ടിങ്ങിലൊക്കെ അങ്ങനെ കുറെ അടിച്ച് അപ്പൊ നമ്മളിങ്ങനെ കൊറേ എണ്ണിയുണ്ടല്ലോ. അതന്നെ ഞാൻ പറയുന്ന. ശരി, അത് കൊഴപ്പില്ല. കൊറേ നെറ്റി ഇല്ലതുണ്ടേ. നെറ്റി ഉണ്ടായല്ല. അത് നെറ്റി ബുദ്ധിയാണ്. എന്റെ അമ്മയ്ക്ക് നെറ്റി ഉണ്ട്. എനിക്ക് ഭയങ്കര ബുദ്ധിയാന്നാ പറയുന്നത്. വലിയ നെറ്റി ഉള്ളവർക്ക് ഭയങ്കര ബുദ്ധി ഉള്ളവരാണ്. എനിക്ക് നെറ്റി ഉണ്ട്. അത് കഷ്ടിയാണ്.
ഹലോ നദി നെറ്റിയല്ല ആണുങ്ങളായ മുടിയൊക്കെ കൊഴിയും. നിന്റെ സ്കിന് സൂപ്പർ ആട്ടോ. ചിരിക്കില്ല ചിരിക്കില്ല. അത് ലിപ്സ്റ്റിക് ഇടുമ്പോ ഉണ്ടായിരുന്നാ പോരെ. ഭയങ്കര നിശബ്ദത എപ്പോഴും എടുക്കും, പ്രോഡക്റ്റ് എടുക്കും, വെറുതെ തറവീട്ട് കാര്യമില്ല. എനിക്കിവിടെ കണ്ണാടിയും ഒന്നുമില്ല, ഒരു കണ്ണാടി വെച്ചുതരോ. ലാസ്റ്റ് ഫോൺ തരാം. ഈ സൈഡ് കാണാൻ പറ്റില്ല ഗൈസ്, അതുകൊണ്ട് അപ്പുറത്ത് എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ട് വെച്ചാ നോക്കല്ലേ. അങ്ങനെയല്ല ഇത്, നോക്കൂ ഗൈസ്, ഇത്രയും പ്രോഡക്റ്റ് ഗൈസ് വേസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇത് നമ്മൾ മാറ്റി വെക്കാം. ഇത് എവിടെ മാറ്റിവെക്കും? അപ്പൊ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഓവർ ആയിട്ട് എടുക്കരുത്, കുറച്ച് കുറച്ചായിട്ട് എടുക്കുക. ഇപ്പൊ വരുന്ന മിക്ക ഫൗണ്ടേഷനും ക്യാമറയിൽ വരുന്നുണ്ടോ എനിക്കറിയില്ല. ഇപ്പോഴെങ്കിലും അത് ആലോചിച്ചല്ലോ, ഇപ്പൊ നോക്കിയ ഒട്ടും ഉണ്ടാവില്ലല്ലോ. അങ്ങനെ എത്തി നോക്കിയാ എത്ര ഗ്യാപ്പ് ഉണ്ട്. എടുക്കണില്ല അത്ര ഒന്നും. എടുത്താലേ കൂടി പോവും. ഇത് പ്രൊഫഷണൽ മേക്കപ്പ് ആണ്. ഓ, യു ഡൂയിങ് പ്രൊഫഷണൽ. മിനിമൽ സ്മോക്കി ആയാണ്. മിനിമൽ അല്ല, അനിമൽ. നല്ല അനിമൽ പോലെ ആക്കി തരാം. അപ്പൊ ഇപ്പൊ വന്ന് നമ്മള് ഒരു ക്രീം എടുത്ത് തേച്ചു. ഓക്കെ, ഈ ക്രീമിന്റെ പേര് എനിക്കറിയില്ല. ഫൗണ്ടേഷൻ. ആ ഫൗണ്ടേഷൻ. ഫസ്റ്റ് വീടൊക്കെ കെട്ടുമ്പോ നമ്മള് ഫൗണ്ടേഷൻ, അതുപോലെയാണ് ഇത്. ആദ്യം നമ്മള് ഫൗണ്ടേഷൻ ഇടുക, ഇട്ട ശേഷം എന്റെ ബോക്സ് ഒന്ന് നശിപ്പിക്കരുത് പ്ലീസ്. പക്ഷെ അതിനകത്ത് ഇപ്പൊ അടുത്തത്, ഇതിപ്പോ ഞാൻ എന്ത് ചെയ്യുന്നത്? അത് അങ്ങനെ കയ്യിൽ വെച്ചോ. അടുത്തത് എന്താ ചെയ്യുന്നത്? അടുത്തത് എന്റെ അടുത്ത് ചോദിക്കരുത്, ഐ ഡോണ്ട് നോ. ശരി, കണ്ണിന്റെ അടിയില് ഡാർക്ക് സർക്കിൾസ് ഉള്ളവർക്ക് നമ്മൾ കുറച്ച്. അതെ, ഞാനിപ്പോ രാത്രി പലപ്പോഴും നല്ല പോലെ ഉറങ്ങാനുള്ള മാവിക്ക് പാല് കൊടുക്കാൻ രണ്ടു പ്രാവശ്യം എഴുന്നേൽക്കും. ഇതുപോലെ ഇന്ന് ജൂക്ക് ബോക്സിൽ വന്നപ്പോ മേടിച്ചതാണ് ഈ സാധനം. ഐ ബോട്ട് ദിസ് ലാസ്റ്റ് ഇയർ. ശരി ശരി, ലാസ്റ്റ് ഇയർ. ഓക്കെ, ഇതൊന്നും നമ്മള് കണ്ണിന്റെ അടിയില് ഇങ്ങനെ വെച്ചു. ഞാൻ അധികം മേക്കപ്പ് വാങ്ങാം. വെച്ചു കൊടുത്ത് ഒരു 10 മിനിറ്റ് പിടിക്കണം. പിടിക്കേണ്ട ആവശ്യമില്ല, അങ്ങനെയല്ല. അപ്പൊ തന്നെ സ്പ്രെഡ് ചെയ്യാം. ഇത് ഞാൻ എന്ത് ചെയ്യും? അത് കുറച്ച് പിന്നെ ഇത് നല്ലോണം കണ്ണിന്റെ താഴെ ഇങ്ങനെ എന്റെ കണ്ണിന്റെ താഴെ ഒന്ന് നമുക്ക് ഡാർക്ക് സർക്കിൾസ് വരിക. മുകളിലേക്ക് നോക്ക്. യെസ്, ഗുഡ് ഗേൾ. ഓക്കെ, ഇപ്പൊ നമ്മള് പേളിയുടെ ഡാർക്ക് സർക്കിളിന് മാറ്റും. ഇനി അടുത്തത് അല്ല, ഇത് തന്നെ കുറച്ച് നമ്മള് ഈ കവലിലൊക്കെ മാച്ച് ചെയ്യുന്നു, ഇല്ലെങ്കിൽ കണ്ട് അവിടെ മാത്രം നമുക്ക് അധികമായി പോകും. കറക്റ്റ് ആയിട്ട് മീശനെ വിട്ടു ഞാൻ. മീശ ഇല്ല ഇവിടെ, തണാന്നും വിട്ടുപോയി. ഇതെന്താ ഇവിടെ നടക്കണത്? എനിക്ക് ഇപ്പൊ ആക്ച്വലി റൈറ്റ് നൗ എനിക്കറിയില്ല. ഈ വീഡിയോ നിങ്ങളിലേക്ക് എത്തില്ല, ഇത് ലോകം കാണാണ്ട് ഡിലീറ്റിലേക്ക്, ഡിലീറ്റ് റീസൈക്കിൾ ബിന്നിലേക്ക് ഇതിന്റെ വഴി ഇങ്ങനെ. ഞാൻ ഇത് അപ്ലോഡ് ചെയ്യില്ലാത്ത ഗൈസ്, ഇത് നിങ്ങൾ ചോദിക്കുന്നുണ്ട് ഈ വീഡിയോ എവിടെ നിന്ന് ചോദിക്കണം. ഞാൻ സ്റ്റോറി ഇടും, എന്റെ വീഡിയോ പള്ളി ഇട്ടില്ല എന്ന് സ്റ്റോറി ഇടും. ഇത് എന്തോ ഒരു ക്രീമാണ്,
നാച്ചുറൽ ഗ്ലോ ലൂമിനൈസർ പക്ഷേ ഇട്ടേക്കണം ഒരു ഗ്ലോന് വേണ്ടിട്ട് ഞാൻ അങ്ങനെ ഒരിക്കലും പറഞ്ഞിട്ടില്ല എല്ലാവരുടെ തൊഴിലും അവരവർക്ക് വലിയ പാടുകളുണ്ട് പക്ഷെ നമ്മൾ ട്രൈ ചെയ്യണം ട്രൈ ചെയ്തിട്ട് എങ്ങനെ നോക്കാറ് ലൂമിനൈസർ ആണ് ഒരു ഗ്ലോന് വേണ്ടിട്ടാണ് പോലെ ശരിക്കും ചെറിയ ഇവിടെ രണ്ട് സ്ഥലത്ത് ഗ്ലോ വരാൻ വേണ്ടിട്ടാണ് ഇത് ഇടുന്നത് അപ്പൊ ഇവിടെ നല്ലോണം പിടിപ്പിച്ചു വെക്കുക ഓക്കെ എടുത്തടിക്കുക പിടിപ്പിച്ചു വെക്കുക ഇവിടെ നല്ലോണം പിടിപ്പിച്ചു കൊടുക്കുക പിന്നെന്താ പറയുന്നത് ഇവിടെയൊക്കെയാണ് നമ്മൾ ചിരിക്കുമ്പോ ഗ്ലോ വരുന്നത് ഗ്ലോ വന്നോ ഗൈസ് ഒന്ന് പറയൂ ഓക്കെ ചിരിച്ചേ ഗ്ലോ വന്നു അപ്പൊ അത്രേ ഉള്ളൂ വേറെ ഇനി നമ്മള് ടച്ച് ചെയ്യാൻ പോണത് കണ്ണ് പേളിയുടെ കണ്ണാണ് നമ്മൾ ഇനി വൃത്തിയിടല ഭംഗിയാക്കാൻ പോണത് ഓക്കെ ഫസ്റ്റ് ഇന്ന് ആക്ച്വലി നമസ്കാരം നടന്നു ആക്ച്വലി എനിക്കറിയാം ഐഷാഡോ എങ്ങനെ ഇടണം വെച്ചാണ് ഈ സംഭവല്ലേ ഈ സംഭവത്തില് അപ്പൊ നമ്മള് ഈ കളേഴ്സില് അത് നമ്മുടെ കസ്റ്റമറിന്റെ അടുത്ത് തന്നെ നിങ്ങൾക്ക് ഏതാ വേണ്ടെന്ന് ചോദിക്കണം കസ്റ്റമർ ഞാനേ ഇപ്പൊ എന്റെ കസ്റ്റമർ പറയൂ ഐ വാണ്ട് ദിസ് നൈസ് ലൈറ്റ് ഓറഞ്ച് ടോൺ എന്റെ പേര് റേഗർ അപ്പൊ നമ്മള് പോളിയുടെ കണ്ണ് കുറച്ച് മുട്ടക്കണ്ണായതുകൊണ്ട് നമ്മൾ വലിയ സൈസ് ബ്രഷ് ഓക്കെ മുട്ടക്കണ്ണ അത്ര എടുക്കണ്ടായിരുന്നു ഇത് ഞാൻ ഒരു വർഷമായിട്ട് യൂസ് ചെയ്തിട്ട് ഇത്രയും തീർന്നിട്ടില്ല പ്രോ പ്രോ ആണത് ഇപ്പൊ ഇവിടെ മെല്ലെ ഇങ്ങനെ തട്ടി കൊടുക്കുക തട്ടി കൊടുക്കുമ്പോ നമുക്ക് തട്ടി കൊടുക്കുമ്പോ ഇവിടെ പൊടി വീഴും നോക്കൂ ക്ലോസപ്പ് നോക്കൂ കണ്ടോ അങ്ങനെ നയിക്കണം ഇത് എന്തിനാച്ചാ നമ്മള് മേക്കപ്പ് ഇട്ടിട്ട് എവിടെയെങ്കിലും പോയി ഇപ്പൊ ഒരു ഫംഗ്ഷൻ പോയി കല്യാണ ഫംഗ്ഷനോ അല്ല ഈവെന്റിനോ അപ്പൊ ബോറ് പരിപാടി നടക്കും നമ്മൾ ഉറങ്ങിപ്പോയി ഉറങ്ങിപ്പോയ കണ്ണിന്റെ മുകളിലും ഒരു മേക്കപ്പ് ഉണ്ടായി അത് കാണുന്നവർക്ക് ഒരു രസമുണ്ടാവും അതിനാണ് ഈ ആഴ്ച ഓക്കെ ഗൈസ് കുറച്ച് ബാക്ക് പെയിൻ വന്നു ഇനി അടുത്തത് എടാ നോക്കേ കണ്ട എടാ അടിപൊളി കേട്ടോ ഇനി നമ്മള് ഐലൈനർ ഇടുക ഇതാണ് ഏറ്റവും തിരിച്ചു വെക്കരുത് അതിനകത്തുള്ള പുറത്ത് വരും ഇങ്ങനെ പിടിക്കാം ഈ ബോട്ടില് കണ്ണടിക്കും വെറുതെ ആവശ്യമില്ല ഞാൻ അപ്പഴേ പറഞ്ഞു ചേർട്ടിരിക്കുക അപ്പൊ ഇതെല്ലാം ഇവിടെ നിരഞ്ഞു വെച്ചിരിക്കുകയാണ് തറയില് കണ്ണടിക്കടാ ശ്രീനിയുടെ മുഖം ഉണ്ടോ ഗൈസ് എന്താ തലയുടെ മേലിൽ വരില്ല ശ്രീനി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കുറച്ച് പെണ്ണ്ടായിരിക്കാം ഞാൻ കുരുങ്ങിയാ ഓക്കെ ഈ സൈഡ് തിരികെ അതുകൊണ്ടാ എനിക്ക്
ഗായ്സ് ശ്രദ്ധിച്ചു നോക്കൂ, ഇതാണ് നമ്മളുടെ കണ്ണ്. ഈ സമയത്ത് അടച്ചു പിടിക്കണം, ഒരു ഇടിവെട്ട് കേട്ടാ പോലും തോക്കാൻ ചിരിപ്പിക്കല്ലേ. ഞാൻ മിണ്ടാണ്ടിരിക്കുമ്പോ അടുത്തത് കഴിഞ്ഞ ഞാൻ പോലും ഇത്ര സ്പീഡ് ആയിട്ടായില്ല. ഇനി നമ്മൾ ഇടുന്നത് മസ്കാര. അയ്യോ ആ മസ്കാര ഉണ്ടല്ലോ, ഐലാഷിന് ഇടുന്ന മസ്കാര. കണ്ണില് തട്ടാതെ നോക്കണം ഗൈസ്, നല്ലൊരു പൊടി വന്നിട്ട് ജാഗ്രത. നല്ലൊരു സാധനം, പഴയ സാധനങ്ങളൊക്കെ മേടിച്ചിട്ടാണ് ഗൈസ് കട്ട പിടിച്ചിരിക്കാണ്. പഴയതല്ല പുതിയ, അത് എടുത്തിട്ട് ഒന്ന് ഇങ്ങനെ ഇങ്ങനെ ആക്കണം. എക്സ്പേർട്സിനെ റൈറ്റ് ഹാൻഡിൽ ഇടാൻ പറ്റില്ല, അപ്പൊ ലെഫ്റ്റ് ഹാൻഡിൽ ഇടാമോ? പേടിയാകോ? എന്റെ കണ്ണ് ഞാൻ ചെയ്യും, ആരെയും തൊടാൻ സമ്മതിക്കില്ല. മേക്കപ്പ് ചെയ്യുമ്പോ പോലും ഞാൻ പറയും മസ്കാര കണ്ണിനകത്ത് കണ്ണെഴുതുക, അതൊക്കെ ഞാൻ തനിയെ ചെയ്യട്ടെ എന്ന് ചോദിക്കും, ബിക്കോസ് എനിക്ക് പേടിയാണ്. ഇപ്പൊ അടുത്തത് നമ്മൾ ഇടേണ്ടത് കുറച്ച് കവളത്ത് ചോർന്നിരിക്കില്ലേ, അത് എന്താ പറയാ, ബ്ലഷ് ചെയ്യുമ്പോ നമുക്ക് ചോർക്കും. അത് ഇവർ ആർട്ടിഫിഷ്യൽ ആയിട്ടാണ് ഗേൾസ് ഒക്കെ ഇടുന്നത്. അങ്ങനെ പറഞ്ഞു എടുത്തു പറയേണ്ട കാര്യമില്ല, അതാണ് ടിന്റ്. രണ്ടാമത്തത് ഇതെനിക്കറിയാം. ഇതാണ് ഗൈസ് നമ്മുടെ ഗ്ലോ, ഗ്ലോ അല്ല ബ്ലഷ്. ബ്ലഷ് എന്ന് ശരിക്കും ചിരിച്ചേ. ഓക്കെ, എവിടെ വരുന്നത് നമ്മൾ ആദ്യം നോക്കണം. ചിലവർക്ക് നെറ്റിയിൽ ബ്ലഷ് ആവും, മൂക്കിന്റെ അറ്റത്ത് വരും. എവിടെ നിന്ന് നോക്കട്ടെ, അവിടെയാണ് എനിക്ക് ബ്ലഷ് ആവണ. ഇപ്പൊ ഇതെങ്ങനെ ഞാൻ തേക്കും വിരല് വെച്ച്. അപ്പോ ഇത് നമ്മള് കൈ കൊണ്ട് ഇങ്ങനെ ലൈറ്റ് ആയിട്ട് ഇങ്ങനെ തടവി കൊടുക്കുക. നന്നായിട്ട് സ്പ്രെഡ് ചെയ്യണം, അല്ലെങ്കിൽ അത് ഭയങ്കര കളറായിരിക്കും. ഇത് കറിയുന്ന സീനൊക്കെ വരുമ്പോ ഇത് തേച്ചാ മതി തോന്നുന്നു, നല്ല മൂക്കൊക്കെ ഇപ്പോഴാണ് മനസ്സിലായത് ഇതൊക്കെയാണ് സംഭവങ്ങൾ. ഇത് ഞാൻ അപ്ലോഡ് ചെയ്യത്തില്ല കേട്ടോ. ഇല്ല നന്നായിട്ട് സത്യമായിട്ടും നന്നായിട്ട് ഗായ്സ് നന്നായിട്ടില്ലേ. നിങ്ങൾ തന്നെ പറയുമോ? അതെ നന്നായിട്ടുണ്ട് സാർ, നന്നായിട്ട്. സൂപ്പർ വേണ്ട, നന്നായിട്ടുണ്ടു എന്ന് ഒരു കമന്റ് ഇട്ടാ മതി. ഓക്കെ, നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട എന്താണ്? ബ്ലഷ് ആണ് ഇഷ്ടപ്പെട്ടെങ്കിൽ ബ്ലഷ് സൂപ്പർ, മസ്കാര ആണെങ്കിൽ മസ്കാര സൂപ്പർ, ഐലൈനർ വെച്ചാ ഐലൈനർ സൂപ്പർ. ഏയ് ഇനി പിരിയും മറക്കണം, അത് ചെയ്തില്ലേ? അതാണ് മെയിൻ. നമ്മുടെ ജിഞ്ചിണ്ടാക്കടി അതല്ല പിരികം വരയ്ക്കണം, അത് കണ്ണ് വരയ്ക്കുന്നതാണ്. ഇതാണ് പിരികം വരയ്ക്കുന്നത്. എനിക്ക് എപ്പോഴും ഐബ്രോ നന്നായിരിക്കണം, അപ്പൊ സൂപ്പറായിട്ട് ചെയ്തോളൂ. നിന്റെ ഐബ്രോ ഓൾറെഡി വരച്ചു വെച്ച പോലെ ഇല്ലതുകൊണ്ട് എനിക്ക് ഈസിയാണ് വരച്ചത്.
ഞാൻ എന്റെ ലാസ്റ്റ് ആയിട്ട് ത്രെഡിങ് ചെയ്ത് എപ്പോഴാന്നറിയോ? കഴിഞ്ഞ ലോക്ക്ഡൌൺ. ലോക്ക്ഡൌണിന് മുമ്പ്. അപ്പൊ ഒന്നും വളർന്നിട്ടില്ലല്ലോ. അതെ, അതെന്താ പറ്റിയ? ഐബ്രോസിന് അറിയാൻ തോന്നുന്നു വളർന്നിട്ട് കാര്യമില്ല. പക്ഷെ ഞാൻ ഇടയ്ക്ക് പ്ലക്കിംഗ് ചെയ്യാറുണ്ട്. കുറച്ച് രണ്ടു മൂന്ന് മുടിയാവുന്നു. ഇങ്ങനെ ഹാർഷായിട്ടൊന്നും മുഖം തിരിക്കാൻ പാടില്ല. എക്സ്ക്യൂസ് മീ, അങ്ങനെ പറയണം. മാഡം കുറച്ച് ഇങ്ങോട്ടേക്ക്, കുറച്ച് ലെഫ്റ്റ് ലെഫ്റ്റ്. ആ ഓക്കെ, മതിയാ. മുടി പോലെ സൂപ്പർ. ഇനി അടുത്തത് നമ്മള് തൊടാൻ പോണത് പേളിയുടെ വളവളാലെ വായാണ്. ലിപ്സ്റ്റിക്. യെസ്, ലിപ്സ്റ്റിക് അല്ലേ. അപ്പൊ നിനക്ക് ഏതാ വേണ്ട? നിനക്ക് ഓൾറെഡി ഷേപ്പ് ഇല്ല, അതുകൊണ്ട് അതിന്റെ ആവശ്യം. ഷേപ്പ് ഇല്ലാത്തവർക്കാണ് അതൊക്കെ ആവശ്യം. നമ്മള് നോക്കിയിടും, കുറച്ച് മിസ്റ്റേക്ക് ആയാലും ലിപ്സ് ഷേപ്പ് മാറി പോകും. ലിപ്സ് ഷേപ്പ് മാറിയാൽ ഫേസിന്റെ ഷേപ്പ് മാറും. ഈ സൈഡ് ഒന്ന് തിരിയോ മാഡം. ഇത് ഇടയ്ക്ക് പുറത്തു പോകുന്ന പോലെ എനിക്ക് തോന്നാണോ? ഇല്ല, ഇങ്ങനെ ആക്കിട്ടോ. ഓക്കെ, ഇനി അടുത്തത് മൂക്ക് സ്ട്രൈറ്റ് ആക്കാം. മൂക്ക് സ്ട്രൈറ്റ് ആക്കണം, അതാണ് കോൺടൂറിംഗ്. ഓ ഇപ്പൊ പലിയുടെ മൂക്കിന് ഓൾറെഡി സ്ട്രൈറ്റ് ആണ്, എന്നാലും നമ്മൾ ഒന്ന് അത് നേരാക്കി കൊടുക്കുക. ഇങ്ങനെ ആക്കുക, ഈ സൈഡ്, ഈ സൈഡ് ഇങ്ങനെ ആക്കി കൊടുക്കുക. കണ്ണ് ചത്തിരിക്കും. പണ്ട് ഞാന് സ്കൂളില് കോളേജിലൊക്കെ കണ്ണ് എഴുതാണ്ട് പോകുമ്പോ ചോദിക്കും, അസുഖമാണോ വയ്യേ എന്ന് ചോദിക്കും. അതേമാതിരി ഇല്ല മാം, ഞാൻ കണ്ണ് എഴുതിയില്ല, അതാണെന്ന് പറയും. അത് ശരിക്കും ഞാൻ പ്രെഗ്നന്റ് ആയിരുന്നപ്പോ എനിക്ക് ശർദ്ദലുള്ളതുകൊണ്ട് അങ്ങനെ ആയതാ. കുട്ടാ കണ്ണ് കുത്തിട്ടോ. ഇതാണ് കണ്ണെഴുത്. ഓക്കെ, ഒരു വരി തീർത്താ. ഇനി ഇന്ന് പൊട്ട് വേണോ? അപ്പൊ ഗൈസ്, ഇതാണ് നമ്മളുടെ ഇന്നത്തെ. എത്ര മിനിറ്റ് എടുത്തു? അത് അതിന് നോക്കിയാൽ പത്ത് മിനിറ്റ്. പത്ത് മിനിറ്റിന്റെ ഒരു ക്വിക്ക് മേക്കപ്പ് ആണ് ശ്രീനി എനിക്ക് ചെയ്തു തന്നത്. ഇപ്പൊ എന്താണ് ഇതിന്റെ ലുക്ക് എന്ന് എനിക്ക് അറിയാം. നിങ്ങൾ കണ്ണാടി ഉണ്ട്, അവർ കണ്ടിട്ട് പറയും. നോക്കട്ടെ, ഇതിനകത്ത് കയറുന്നു.
പറഞ്ഞിട്ടില്ലേ അത് നീ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി പോകും ആ തുടച്ച പോവും ആ ബ്ലഷ് നന്നായി സത്യം നന്നായിട്ട് ശരിക്കും ഗൈസ് അപ്പൊ ഇന്നത്തെ മേക്കപ്പ് എങ്ങനെ ഉണ്ടായിരുന്നു നിങ്ങൾ കമന്റ്സിൽ ഇടുക ആൻഡ് ഇത് നന്നായിട്ടില്ലേ സത്യമായിട്ട് പറയണം കേട്ടോ എന്നെ സമാധാനം ചെയ്യാൻ വേണ്ടി നന്നായിട്ടുണ്ടെന്ന് പറയണ്ട എവിടെയാണ് പിഴ പറ്റിയത് ഞാൻ പറയാം അതെ എവിടെ അത് അവർ പറഞ്ഞു ഇതിന് തെറ്റ് പറ്റിയത് എവിടെയെന്ന് അറിയോ ഇത് ഞാൻ ഇവിടെ വന്ന് ഇരുന്നില്ലേ അതാണ് തെറ്റ് ഞാൻ ചെയ്ത തെറ്റ് ഓക്കെ ഭയങ്കര കാര്യമായിട്ടിട്ടുണ്ടായിരുന്നല്ലോ നന്നായിട്ട് എടാ ബ്ലഷ് കുറച്ച് അധികമായി പോയി നീ ആ സമയത്ത് ഇങ്ങനെ ചിരിച്ചില്ല അപ്പൊ ഇതാ നമുക്ക് നല്ല സുന്ദരിയായിട്ടുണ്ട് ആ ശരി എനിവേ എല്ലാവർക്കും നന്ദിയുണ്ട് ഇത്രയും നേരം ഈ വീഡിയോ കണ്ടതിന് ഇതുപോലെ സുന്ദരിയാക്കി ഞാൻ ഡെയിലി ഇവൾക്ക് മേക്കപ്പ് ഇട്ട് കൊടുക്കാം ഓക്കെ ബൈ ബൈ ഓക്കെ അടുത്ത പ്രാവശ്യം കണ്ണ് കെട്ടിട്ട് മേക്കപ്പ് ഇടാം Love yourself the way you are Love the world the way it is Just go ahead and do your thing Just believe, just believe Ba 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 fully money show Love the world the way it is. Pearly Money Show.